emerges a story whispered through generations. Kalliyam Kaattu Neeli, a tale of passion, pain, power and transformation. This dance drama brings to life the fierce and enigmatic spirit of Neeli, where myth meets movement and emotion finds form in rhythm. This presentation is an original interpretation and creative work conceived and developed by the team. Presenting before you Kalliyam Kaattu Neeli. Concept Soumya, choreography Shamili, dubbed by Samanvita Sharad, Samved Sharad, Rudradev Srinath. Recorded by Santosh Iravandara, Digistar Media, Tripunithura. We invite you to immerse yourself in their powerful journey through dance. ഒരു പഴയ കഥ. പണ്ട് പഴകന്നൂർ എന്ന ഗ്രാമത്തിൽ കാർവേണി എന്നൊരു ദേവദാസി ഉണ്ടായിരുന്നു. അവർക്ക് അല്ലി എന്ന മകളും അമ്പി എന്നൊരു മകനും ഉണ്ടായിരുന്നു. അല്ലി ഒരു സുന്ദരിയായിരുന്നു. ശിവക്ഷേത്രത്തിൽ വന്നത്. ആദ്യ കാഴ്ചയിൽ തന്നെ അവർ പ്രണയത്തിലായി. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ഒന്നായി. അവരങ്ങനെ സുഖമായി ജീവിക്കാൻ തുടങ്ങി. അധികം വൈകാതെ നമ്പി അയാളുടെ തനി സ്വരൂപം പുറത്തെടുത്തു. അയാൾക്ക് അല്ലിയുടെ സ്വർണവും സ്വത്തും കൈക്കലാക്കാനുള്ള ശ്രമം തുടങ്ങി. ഒരു ദിവസം അല്ലിയും നമ്പിയും കൂടി
മയങ്ങിയെന്ന് ഉറപ്പിച്ച നമ്പി അടുത്തു കിടന്ന വലിയ പാറക്കല്ല് അവളുടെ തലയിലിടിച്ച് കൊന്നു. എന്നിട്ട് അയാൾ അവളുടെ സ്വർണവുമായി കടന്നു കളഞ്ഞു. തന്റെ സഹോദരിയെ തേടി വന്ന അമ്പി അവളുടെ മൃതശരീരം കണ്ട് തല തല്ലി മരിച്ചു. സ്വർണവുമായി പോയ നമ്പി കാട്ടിൽ സർപ്പദംശനമേറ്റ് മരിച്ചു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അല്ലിയും അമ്പിയും ചോള രാജാവിന്റെ മക്കളായി പുനർജനിച്ചു. നീലനും നീലിയുമായി. കുട്ടികളുടെ ജനനം രാജ്യത്തുണ്ടാക്കിയ ദുർനിമിത്തങ്ങൾ മൂലം രാജാവ് അവരെ പഞ്ചവൻ കാട്ടിൽ ഉപേക്ഷിച്ചു. അവിടെ എത്തിയ അവരുടെ മനുഷ്യജന്മം അവസാനിച്ചു. തങ്ങളുടെ പൈശാചിക ശക്തി കൊണ്ട് അവർ കള്ളിയങ്കാട്ടിലേക്ക് യാത്ര തിരിച്ചു. പിന്നീട് അവൾ കള്ളിയങ്കാടിന്റെ അധിപയായി മാറി. കള്ളിയങ്കാട്ട് നീലി എന്നറിയപ്പെടാൻ തുടങ്ങി. കള്ളിയങ്കാട്ട് പെണ്ണു വളർന്നു കണ്ണും മെയ്യുണ്ട് ചെവിതേങ്ങി ചോരച്ചൂടുണ്ട് പാടിത്തേങ്ങി മാരൻ തേടിപ്പോടെ മാരൻ തേറ്റയിൽ പെണ്ണു വിളഞ്ഞി പെണ്ണിൻ ചങ്കെല്ലാം മാരൻ വിളഞ്ഞി കള്ളിച്ചിരിയാകിയ ചോര മാടഞ്ഞി പെണ്ണു വന്നടിഞ്ഞി. രാത്രികാലങ്ങളിൽ ആവരെ പോകുന്ന പുരുഷന്മാരെ അവൾ തന്റെ സൗന്ദര്യം കൊണ്ട് വശീകരിച്ച് രക്തം കുടിച്ചു. തന്റെ ജീവിതം തകർത്ത ആ നീചന്റെ നമ്പിയുടെ വരവിനായി കാത്തിരുന്നു. അങ്ങനെ ആ ദിനം വന്നെത്തി. ആനന്ദൻ എന്ന പേരിൽ പുനർജനിച്ച നമ്പിക്ക് ഒരിക്കൽ കള്ളിയങ്കാട് വഴി പോകേണ്ടി വന്നു. രാത്രി വനത്തിലകപ്പെട്ട ആനന്ദന്റെ മുന്നിൽ നീലി പ്രത്യക്ഷപ്പെട്ടു. തന്റെ മുൻജന്മം ഓർമ്മ വന്ന ആനന്ദൻ നീലിയെ കണ്ട് ഭയന്ന് വിറച്ചു. അങ്ങനെ നീലി നമ്പിയെ കൊന്ന് ചോര കുടിച്ച് തന്റെ പ്രതികാരം പൂർത്തിയാക്കി. ഇന്നും